ഒന്നര മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം വടക്കൻ മലബാർ അടക്കം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി വടക്കൻ മേഖലയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് ഇരുമുന്നണികളും ഒരുങ്ങുന്നത്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള 48 സീറ്റുകളിൽ പകുതിയോളമെങ്കിലും പിടിച്ചെടുക്കാനെന്നുള്ള ഉറച്ച ആത്മവിശ്വാസവുമായാണ് UDF മുന്നേറുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ സീറ്റിൽ നിന്നും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ച് കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് എന്ന ആത്മവിശ്വാസത്തോടുകൂടിയാണ് LDF മുന്നേറുന്നത്. മലബാറിലെ 3 മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് BJP ഒരുങ്ങുന്നുണ്ട്. മലപ്പുറത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മലപ്പുറത്തെ 16 സീറ്റിൽ കഴിഞ്ഞ തവണ 12 എണ്ണവും UDFനൊപ്പമായിരുന്നു. എന്നാൽ ഇത്തവണ ഈ മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ മത്സരമാണ് LDF മുന്നോട്ട് വെക്കുന്നത്. മലപ്പുറത്തെ പറ്റി പറയുമ്പോൾ മങ്കട, പെരിന്തൽമണ്ണ, തിരൂർ, തിരൂരങ്ങാടി എന്നിവിടങ്ങളിൽ UDF വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. നിലമ്പൂർ, താനൂർ, തവനൂർ മണ്ഡലങ്ങളിൽ LDFും ശക്തമായ മത്സരത്തെ നേരിടുന്നു. കോഴിക്കോടെ സംബന്ധിച്ച് പറയുമ്പോൾ കോഴിക്കോട് 13 സീറ്റിൽ കഴിഞ്ഞ തവണ 11 എണ്ണവും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറിമറയുമെന്ന ഒരു സൂചനയാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാനിക്കുമ്പോഴും വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴും ലഭിക്കുന്ന സൂചന. കോഴിക്കോട് കുറ്റ്യാടി, വടകര, കൊടുവള്ളി, കോഴിക്കോട് നോർത്ത്, കുന്നമംഗലം, തിരുവമ്പാടി എന്നീ മണ്ഡലങ്ങളെല്ലാം അതിശക്തമായ മത്സരമാണ് UDF മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ 20 വർഷത്തോളമായി കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു MLA പോലും നിയമസഭയിലേക്ക് അയക്കാൻ പറ്റാത്ത നാണക്കേടിന് മറുപടി പറയണമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസും ഇത്തവണ പ്രചാരണ പ്രവർത്തനത്തെ നേരിട്ടത്. അതിശക്തമായ പ്രചാരണ പ്രവർത്തനവുമായിരുന്നു ഇതിനായി കോൺഗ്രസ് ജില്ലയിൽ മുന്നോട്ട് വെച്ചത്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കോഴിക്കോടിലെ കോൺഗ്രസുകാർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നു. കോഴിക്കോട് നോർത്താണ് ഇത്തവണ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമാവാൻ പോകുന്നത്. പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഒരു ത്രികോണ പോരിലേക്ക് തന്നെ കാര്യങ്ങളെത്തിയിരിക്കുന്നുവെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇതിലുള്ള സ്ഥാനാർത്ഥിത്വം തന്നെയാണ് കോഴിക്കോട് നോർത്തിലെ പ്രത്യേകത. കഴിഞ്ഞ വർഷങ്ങളായി രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ മേയർ സ്ഥാനത്തിരുന്ന തോട്ടത്തിൽ രവീന്ദ്രനാണ് ഇത്തവണ LDFന് വേണ്ടി മത്സരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗത്തെത്തി UDFന്റെ സ്ഥാനാർത്ഥിയായി KM അഭിജിത്തും അതിശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. NDAക്ക് വേണ്ടി BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ് മത്സരത്തിനിറങ്ങിയത്. MT രമേശിനുള്ള ഒരു ജനപിന്തുണ, ജനങ്ങളോടുള്ള ഒരു സൗമ്യതയും തങ്ങൾക്ക് വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJPയും പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത്. അമിത്ഷാ അടക്കമുള്ളവരും കോഴിക്കോടെത്തി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതും BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പ്രളയകാലത്ത് വയനാട്ടിൽ നടത്തിയ ക്ഷേമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഇടതുപക്ഷം ഇത്തവണ വോട്ട് ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ വയനാട്ടിലെ 3 സീറ്റിൽ 2 എണ്ണവും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്നു. സുൽത്താൻ ബത്തേരി മാത്രമായിരുന്നു UDFനൊപ്പം നിന്നത്. എന്നാൽ ഇത്തവണ കോൺഗ്രസിലെ DCC ഭാരവാഹിയെ തന്നെ അടർത്തിയെടുത്ത് സുൽത്താൻ ബത്തേരിയിൽ മത്സരിപ്പിച്ച് 3 സീറ്റും ഇത്തവണ ഒപ്പം ചേർക്കാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് വയനാട്ടിൽ നേതൃത്വം നൽകിയത്. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ കണ്ണൂരും ഇടതു കോട്ടയാണെങ്കിലും അതിശക്തമായ മത്സരം പല മണ്ഡലങ്ങളിലും നടക്കുന്നുണ്ട്. അഴീക്കോട്, പേരാവൂർ എന്നീ മണ്ഡലങ്ങളിൽ UDF ശക്തമായ മത്സരത്തെ അഭിമുഖീകരിക്കുമ്പോൾ കണ്ണൂര്, തലശ്ശേരി എന്നിവിടങ്ങളിൽ LDFും അതിശക്തമായ മത്സരത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. തലശ്ശേരിയിലെ BJP സ്ഥാനാർത്ഥി ഇല്ലാതായത് ആർക്ക് ഗുണമാകുമെന്ന ചർച്ചയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി CEO ടി നസീറിന് പിന്തുണ നൽകുമെന്ന് BJP പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് CEO ടി നസീർ
പിന്തുണ വേണ്ടെന്ന നിലപാടെടുത്തതും ഏറെ ചർച്ചയായി. ഇത് നിലവിൽ ഇപ്പോൾ ബി ജെ പി വോട്ടുകൾ മനസാക്ഷി വോട്ടുകളെ ചെയ്യാമെന്ന ഒരു നിലപാടിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു. ഇത് ആർക്ക് ഗുണം ചെയ്യുമെന്നതനുസരിച്ചായിരിക്കും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെയും വിജയപ്രതീക്ഷ. കാസർഗോഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ കാസർഗോഡും ഇടതിൻ്റെ ഒരു കോട്ടയാണെങ്കിലും അതിശക്തമായ മത്സരം കാസർഗോഡും പല മണ്ഡലങ്ങളിലും നേരിടുന്നുണ്ട്. ബി ജെ പിയും ഏറെ പ്രതീക്ഷ വെക്കുന്ന ഒരു ജില്ല കൂടിയാണ് കാസർഗോഡ്. മഞ്ചേശ്വരം അടക്കം കഴിഞ്ഞ തവണ തലനാരിൽക്ക് ബി ജെ പിക്ക് നഷ്ടപ്പെട്ടതാണെങ്കിലും ഇത്തവണ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് മഞ്ചേശ്വരത്ത് ബി ജെ പി ഒരുങ്ങുന്നത്. സംസ്ഥാന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ അവിടെ മത്സരിക്കുമ്പോൾ ഇത്തവണ മഞ്ചേശ്വരം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. അതുപോലെ പെരിയ ഇരട്ടക്കൊലപാതകമടക്കം അത് വലിയ പ്രചാരണ വിഷയവും കാസർഗോഡായി. മഞ്ചേശ്വരം എം സി കമറുദ്ദീൻ്റെ ഫാഷൻ ഗോൾഡ് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങളും കാസർഗോഡ് വലിയ ചർച്ചയാവുകയുണ്ടായി. ഇതിനപ്പുറം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പോരായ്മയടക്കമുള്ളവ ഇത്തവണ കാസർഗോഡ് കാര്യമായി ചർച്ചയായിട്ടുണ്ട് എന്നതാണ് കാസർഗോഡ് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാന സംഭവം.